കൊല്ലം ജില്ലയിലെ ചവറയിലെ രണ്ട് പ്രസിദ്ധമായ ക്ഷേത്ര ദർശനത്തിനാണ് ഞങ്ങൾ പോകുന്നത്. ആദ്യം പോയത് പ്രസിദ്ധമായ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിലാണ്. ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മേൽക്കൂരയില്ലാത്ത ശ്രീകോവിൽ ദേവി മഴയും വെയിലും ഒക്കെയുള്ള പ്രകൃതി പ്രതിഭാസങ്ങളെ ഏറ്റുവാങ്ങി കുടികൊള്ളുന്നു. മീനമാസത്തിലെ 10-11 ദിവസങ്ങളിലെ രാത്രിയിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം ചമയവിളക്ക് നടക്കുന്നത്. ആൺമക്കളെ പെൺകുട്ടികളാക്കിയും ഭർത്താക്കന്മാരെ ശ്രീവേഷം ധരിപ്പിച്ചും വിളക്കെടുപ്പിക്കുന്നു. കൊറ്റൻ നിവേദ്യമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ചവറയിലെ മറ്റൊരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ശ്രീദേവി ക്ഷേത്രം. കായലിനും കടലിനും നടുവിൽ നിലകൊള്ളുന്ന ക്ഷേത്രമാണ്. ഈ ജങ്കാറിലാണ് അങ്ങോട്ടുള്ള യാത്ര. വഞ്ചിയിലും പോകാം. ജങ്കാർ യാത്ര ഫ്രീ ആണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളി അമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വൃശ്ചിക മാസം 1 മുതൽ 12 വരെയാണ് ഉത്സവം. ആറാട്ട് ഉത്സവമാണ്. രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെയുമാണ് ദർശന സമയം. മനസ്സിൽ എന്താഗ്രഹിച്ചു കൊണ്ടാണോ ഇവിടുത്തെ ആലിൽ മണികെട്ടുന്നത് അത് നടക്കുമെന്നാണ് വിശ്വാസം. എന്നും പൊങ്കാല നിവേദ്യം വഴിപാട് നടത്തുന്ന ക്ഷേത്രം കൂടിയാണ്. ക്ഷേത്ര ദർശനം മാത്രമല്ല, തിരമാലകൾ അടിച്ചുയരുന്ന ഈ കടൽ കാഴ്ചയും ആസ്വദിക്കാം. 2 ക്ഷേത്രങ്ങളിലെ ദേവിയെയും മനം നിറഞ്ഞ് തൊഴുകാൻ സാധിച്ചു. കായലിനോട് ചേർന്നുള്ള ഈ റെസ്റ്റോറന്റിലാണ് പ്രഭാത ഭക്ഷണം. ദോശയും കടലക്കറിയുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ മീനുട്ടി ഹോർലിക്സും ഞാൻ നല്ല സ്ട്രോങ് ചായയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ കലാകാരി അമ്പിളി ദേവി മാമിന്റെ വീട്ടിലേക്കാണ്. താരജാടയില്ലാതെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു മാം. 2001 കലാതിലകം, സിനിമാ സീരിയൽ അഭിനേത്രി, അതിനേക്കാൾ ഉപരി ദ ഗ്രേറ്റ് ഇന്ത്യൻ ക്ലാസിക് ഡാൻസർ. 25 വർഷത്തിലേറെയായി നിർത്തോദിയ ഡാൻസ് ആൻഡ് മ്യൂസിക് സ്കൂൾ നടത്തിവരുന്നു. അമ്പിളി ദേവി മാമിന്റെ യൂട്യൂബ് ചാനലായ അമ്പിളീസ് വേൾഡ് വഴിയാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. അങ്ങനെയാണ് മാമിനെ പരിചയപ്പെടുന്നത്. മാമിന്റെ കുടുംബം അച്ഛൻ, അമ്മ, അമ്മൂമ്മ, 2 മക്കൾ, എല്ലാവരുമായി നല്ല മധുരമുള്ള ഓർമ്മകൾ പങ്കിട്ട് തിരിച്ച് നാട്ടിലോട്ട് മടക്കം. ഒരു യാത്രയ്ക്ക് ഒരു എൻഡുണ്ട്. പക്ഷേ ആ യാത്രയിലെ ഓർമ്മകൾ എന്നും മനസ്സിൽ മായാതെ നിൽക്കും.